ഇനി നമ്മൾ എൽ ഡി എഫിലേക്ക് വന്നാൽ ഇന്ന് എൽ ഡി എഫിൻ്റെ യോഗം ചേരുകയാണ്. കടന്നപ്പള്ളി രാമചന്ദ്രനും അതേപോലെ തന്നെ കെ ബി ഗണേഷ്കുമാറും മന്ത്രിസഭയിലേക്ക് എത്തുമെന്ന് നേരത്തെ എൽ ഡി എഫ് കൺവീനർ ഇന്നലെ പിണറായി വിജയൻ മുഖ്യമന്ത്രി തന്നെ ഒരു സൂചന നൽകി. പക്ഷേ എൽ ജെ ഡിയുടെയും അതേപോലെ തന്നെ കോവൂർ കുഞ്ഞുവിൻ്റെയും അവകാശവാദങ്ങൾ മുന്നണിക്ക് മുമ്പിലുണ്ട്. അത് പരിഗണിക്കുമോ അതോ നേരത്തെയുള്ള ധാരണയിൽ ഈ രണ്ടുപേർ മാത്രം ഇൻഡക്ട് ചെയ്യപ്പെടുമോ? മന്ത്രിസഭാ പുനഃസംഘടന ഈ ഘട്ടത്തിൽ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമേ അല്ല എന്നാണ് ഇന്നലെ വൈകിട്ട് മുഖ്യമന്ത്രി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞത്. നേരത്തെയുള്ള ധാരണയനുസരിച്ച് എൽ ഡി എഫിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകും, അതനുസരിച്ചുള്ള തീരുമാനങ്ങൾ ഉണ്ടാകും. അത് നവംബർ 20-നാണ് 2.5 വർഷം പൂർത്തിയാകുന്നത്. അപ്പോൾ രണ്ട് മന്ത്രിമാർ മാറി മന്ത്രിസഭയിലേക്ക് എത്തും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്ന തരത്തിലുള്ള പ്രതികരണമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. ഔദ്യോഗികമായ ഒരു അജണ്ട മന്ത്രിസഭാ പുനഃസംഘടനയെ സംബന്ധിച്ച് ഇന്നത്തെ എൽ ഡി എഫ് യോഗത്തിൽ ഇല്ല. പക്ഷേ എൽ ജെ ഡി മന്ത്രിസ്ഥാനത്തിന് അവകാശവാദം ഉന്നയിച്ച് കത്ത് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ മുന്നണിയെ പുറത്തുനിന്ന് പിന്തുണയ്ക്കുന്ന കോവൂർ കുഞ്ഞുമോൻ്റെ ആവശ്യവും മന്ത്രിസ്ഥാനം എന്ന ആവശ്യവും മുന്നണിക്ക് മുന്നിൽ പരിഗണനയിൽ ഉള്ള വിഷയമാണ്. ഏതായാലും ഈ ഘട്ടത്തിൽ ഈ രണ്ട് മന്ത്രിമാരോട് നിലവിൽ ആന്റണി രാജുവിനോടും അഹമ്മദ് ദേവർകോവലിനോടും ഒക്ടോബർ നവംബർ 20-ന് മാറേണ്ടി വരുമെന്ന സൂചന ഔദ്യോഗികമായി തന്നെ സർക്കാർ തലത്തിൽ നൽകിയിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ ഒരു ചർച്ചയിലേക്ക് പോകാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. പക്ഷേ ഈ പാർട്ടികളുടെ ആവശ്യം അംഗീകരിക്കാനിടയില്ല എന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്.